നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയത് കാരണം പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയൊരു സാഹചര്യമല്ലായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ആദ്യം തന്നെ അത് തുറന്നു വെച്ചേക്കുവാണ്. കിട്ടിയപ്പോൾ ഉള്ള വെപ്രാളം കാരണം നേരത്തെ തന്നെ തുറന്നതാണ്. അപ്പം നമുക്ക് അത്യാവശ്യം ഇവിടെ പണിയൊന്നും ഇല്ലാത്ത ഇരിക്കുന്ന, അതായത് ലോക്ക്ഡൗൺ ആയിട്ട് പുറത്തോട്ടേക്കും പോകാൻ പറ്റാത്തതുകൊണ്ട് അത്യാവശ്യം നമ്മൾ ഇലക്ട്രോണിക്സ് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്, ചുമ്മാ ഹോബിയായിട്ട്. അപ്പം അതിൽ പറ്റിയ കാര്യമെന്ന് വെച്ചാൽ എൻ്റെ സോൾഡറിങ് ലെഡ് തുടങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നു പോയി. പിന്നെ എൻ്റെ ഒരു സോൾഡറിങ് ആണ് കംപ്ലൈൻ്റായി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം നമുക്ക് കടയിൽ പോയി വാങ്ങിക്കാനൊരു സാഹചര്യമില്ല. അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ട് വാങ്ങിച്ചതാണ് ഈ ഒരു ബോക്സ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. കണ്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇപ്പോൾ വന്നതേ ഉള്ള സാധനം. വളരെ ഫാസ്റ്റ് ഡെലിവറി ആയിരുന്നു. അതായത് മെനഞ്ഞാന്ന്, അതായത് ഇന്ന് 14, ഞാൻ ശനിയാഴ്ച ഓർഡർ ചെയ്തതാണ്. അതായത് 12-ാം തീയതി ശനിയാഴ്ച ഓർഡർ ചെയ്തതാണ്. ഇന്ന് 14 തിങ്കളാഴ്ച സാധനം വന്നു. നല്ല ഫാസ്റ്റ് ഡെലിവറിയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് സാധനമെന്ന് നോക്കാം. ഇതിനകത്ത് ഹെൽഗ്രൂ എന്നെഴുതിയൊരു ബോക്സ് ഉണ്ട്. നമുക്ക് ആ ബോക്സ് പുറത്തേക്ക് എടുക്കാം. നല്ല അത്യാവശ്യം നല്ല പാക്കിംഗ് ആണ്, ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ റാപ്പർ പോലെ കാർഡ്ബോർഡിൻ്റെ സാധനമൊക്കെ ചുറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്തിന് എന്തുണ്ട്? അവരുടെ ബില്ലുണ്ട്. നമ്മൾ ബില്ല് ഇതിൻ്റെ പ്രൈസ് ഒന്ന് നോക്കാം. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 231 രൂപ 36 പൈസയും അതിൻ്റെ കൂടെ GST കൂടെ വരുമ്പോൾ 273 രൂപയാണ് ഇതിൻ്റെ വില. ഹെൽഗ്രൂ 10-in-1 25 വാട്ട് സോൾഡറിങ് ആണ് എല്ലാം കൂടെ 10-in-1 കിറ്റാണ്. നമുക്ക് 10 സാധനം ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്നായിരിക്കും എടുത്ത് തുറക്കാം. ഈ ബോക്സ് നമുക്ക് താഴേക്ക് ഇടാം. അതിനുശേഷം നമുക്കൊന്ന് നോക്കാം. ഇതാണ് സാധനം. ഇത് വേറൊന്നുമല്ല, ഞാൻ തന്നെയാണ് പൊട്ടിച്ചത്. ഇതാണ് ഇതിനകത്തുള്ള ഐറ്റംസ്. ഇതിനകത്ത് ഒരു വയർ സ്ട്രിപ്പർ ഉണ്ട്. നമ്മൾ സാധാരണ വയർ സ്ട്രിപ്പർ, ഒരു ഡീസോൾഡറിങ് വിക്ക്, നമ്മുടെ സോൾഡറിങ് ലെഡ് റിമൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം ഡീസോൾഡറിങ് വിക്ക്. ഇപ്പോൾ ഡീസോൾഡറിങ് പമ്പ് എന്ന് പറയുന്നൊരു ഐറ്റം ഉള്ളത് കാരണം ഇത് വലുതായിട്ട് യൂസ് ചെയ്യാറില്ല. ഇനി ഇത് നമ്മുടെ സോൾഡറിങ് ഫ്ലക്സ് അല്ലെങ്കിൽ സോൾഡറിങ് പേസ്റ്റ് എന്ന് വിളിക്കുന്ന സാധനം, നമ്മൾ സോൾഡറിങ് സമയത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലൈൻ ടെസ്റ്റർ, ഒരു റോൾ ഇൻസുലേഷൻ ടേപ്പ് ഉണ്ട് ഇതിൻ്റെ കൂടെ, പിന്നെ സോൾഡറിങ് ലെഡ്, ഇത് 5 മീറ്റർ ലെഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മുടെ സോൾഡറിങ് ക്വാളിറ്റി ഒക്കെ എത്ര ഉണ്ടെന്ന് നമുക്കറിയാം, എന്നാലും അത്യാവശ്യം ഒരു താൽക്കാലിക ആശ്വാസം എന്നുള്ള രീതി നമുക്ക് ഉപയോഗിക്കാം. സോൾഡറിങ് വെക്കാനുള്ളൊരു സ്റ്റാൻഡ്, അത് കൊള്ളാം. ഞാൻ ഇങ്ങനെയൊക്കെയാണ് സോൾഡറിങ് വെച്ചേക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ തട്ടി വയറൊക്കെ ഉരുക പതിവാണ്. ഇത് നമ്മുടെ ചെറിയ ടോങ്സ്, ചെറിയ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി. പിന്നെ സോൾഡറിങ് ചെയ്യേണ്ട മറ്റൊരു ടിപ്പ്, കുറച്ചുകൂടെ ഷാർപ്പായിട്ടുള്ള റൗണ്ട് ടിപ്പ്. അപ്പോൾ ഇതിൽ വരുന്നത് ഫ്ലാറ്റ് ടിപ്പാണ്. ഇത്രയും സാധനമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ 1 2 3 4 5 6 7 8 8 ഉള്ളൂ. 9 10 വരെ 9. അപ്പോൾ സോൾഡറിങ്ങിൻ്റെ ഒരു ടിപ്പായിരിക്കും അധികമായിട്ട് 10ആയിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ റേറ്റിന് ഇത്രയും സാധനം വലിയ കുഴപ്പമില്ല. കാര്യം അത്യാവശ്യം ഒരു ചെറിയ രീതിയിൽ ഇലക്ട്രോണിക് വർക്ക് ചെയ്ത് പഠിക്കുന്നവർക്ക്, സ്റ്റുഡൻസിനൊക്കെ അത്യാവശ്യം ഒരു 270 രൂപ 273 രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ നമുക്ക് ലഭിക്കും. എനിക്കിത് ഉപകാരമായത് ഈ ഒരു ലോക്ക്ഡൗൺ സമയത്താണ്. ബാക്കി സ്പെസിഫിക്കേഷനൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ക്വിക്ക് ഹീറ്റിംഗ്, 45 ഇഞ്ച് കോഡ്, ലാബ് ടെസ്റ്റഡ്,
ഇതിനകത്ത് അതിൻ്റെ റേറ്റൊക്കെ എഴുതിയേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞെട്ടിപ്പോവും. ഇതിനകത്ത് എഴുതിയേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് കണ്ടോ, 799 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എഴുതിയിരിക്കുന്നത്. അതെന്തായിക്കോട്ടെ, എന്നാലും ഈ പറഞ്ഞ 273 രൂപയ്ക്ക് ഇത് എൻ്റെ അഭിപ്രായത്തിൽ അത്യാവശ്യം നല്ല സാധനമാണെന്ന് തോന്നുന്നു. ഇനി ഉപയോഗിച്ചിട്ടുള്ള റിവ്യൂ ഞാൻ പിന്നീട് ഇടാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.